الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا ومولانا محمد، أوصل أبلغ ثواب ما قرأناه من القرآن العظيم، وما صليناه وما سلمناه بعد القبول منا إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم، وإلى حضرات أجدادنا كلهم رضوان الله تعالى عن كل واحد منهم أجمعين. اللهم وإلى حضرات أساتذتنا الذين ماتوا منا. اللهم وإلى حضرة سيد الشيخ جمال الليل قدس الله تعالى سره العزيز، وإلى حضرة أمنا الشريف وأبينا المرحوم نور الله مرقدهما. اللهم أولي درجاتهم في الجنة، اللهم بحقوقهم وبفضلهم وبكراماتهم، افضل علينا وعلى والدينا وعلى أساتذتنا وعلى من معنا وعلى من أوصانا بالدعاء من فيولاتهم يا مفيض الفيولات. اللهم اشف أمراضنا وأمراض مرضانا وأمراض من يجيء إلينا شفاء تاما لا يغادر سقما ولا علما. يسر لنا الانتظام في جميع أمورنا الدينية والدنيوية، إنك على كل شيء قدير. اللهم ادفع عنا الغلاء والبلاء والوباء والفحشاء والمنكر والجدب والكهت والسيوف المختلفة والشدائد والمحن والفتن، ما ظهر منا وما بطن، من بلدنا هذا خاصة ومن بلدان جميع المسلمين والقرى عامة، إنك على كل شيء قدير. ربنا تقبل منا، إنك أنت السميع العليم، وتب علينا، إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى. سبحان ربك رب العزة عما يصفون، الحمد لله رب العالمين. السلام عليكم ورحمة الله. مدينة منوراه تيلنگم طه رسول الله و
وفاة سمايتم أمتنا يورت بيدم بين طه رسول الله مدينة منورة تلنهم طه رسول الله وفاتي سمايتم أمتنا يورت بيدم بين طه رسول الله من سبيدتم نيترا جايم نيرام كنغل تيرو مغام ഒന്നു കാണാൻ മനസ്സവിടെ തോം നിത്ര ചായും നേരം കണ്ണുകൾ തിരുമുഖം ഒന്നു കാണാൻ സുബ്ഹാന്റെ നേരമപ്പോൾ അത് ബോടെ എന്നും ഞാൻ അനീവോട് തങ്ങൾക്കായി സ്വലാത്ത് ചൊല്ലാം رسول الله ستر حبيب الله السلام عليك يا شفيع الله مت رسول الله ستر حبيب الله السلام عليك يا شفيع الله مدينة منورة تلنهم طه رسول الله وفاة سمايتم أمتنا يورت بيدم بين طه رسول الله മഹശറ നാളിലെന്ന് വിധി പറയും നേരം പാവികൾ നമ്മൾക്കായി ഷഫാഅത്ത് തേടുമ്പോൾ മഹശറ നാളിലെന്ന് വിധി പറയും നേരം പാവികൾ നമ്മൾക്കായി ഷഫാഅത്ത് തേടുമ്പോൾ അന്നേരം തിരുനബി സുജൂദിലായി വീഴും പാവികൾ നമ്മൾക്കായി ഷഫാഅത്ത് തേടും മുത്തു റസൂലുള്ള സത്യ ഹബീബുള്ള അസ്സലാമു അലൈക യാ ഷഫീ അല്ലാ മുത്തു റസൂലുള്ള സത്യ ഹബീബുള്ള അസ്സലാമു അലൈക യാ ഷഫീ അല്ലാ മദീന മുനവ്വറയിൽ തിളങ്ങും ത്വാഹ റസൂലുള്ളാഹ് വഫാത്തി റസൂലുള്ളാഹ് മദീന മുനവ്വറയിൽ തിളങ്ങും ത്വാഹ റസൂലുള്ളാഹ് വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ യോർത്ത് വീതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ് മനസ്സവിടെ തോം നിത്ര ചായും നേരം കണ്ണുകൾ തിരുമുഖം ഒന്നു കാണാൻ മനസ്സവിടെ തോം നിത്ര ചായും നേരം കണ്ണുകൾ തിരുമുഖം ഒന്നു കാണാൻ സുബ്ഹാന്റെ നേരമപ്പോൾ അത് ബോടെ എന്നു ഞാൻ അലീവോടെ തങ്ങൾക്കായി സ്വലാത്ത് ചൊല്ലാം മുത്തു റസൂലുള്ളാഹ് സത്യ ഹബീബുള്ളാഹ് അസ്സലാമു അലൈക യാ ഷഫീ അല്ലാഹ് رسول الله ستر حبيب الله السلام عليك يا شفي الله مدينة
ദിനമുനവറയിൽ തിളങ്ങും ത്വാഹ റസൂലുള്ളാഹ വഫാത്തിൽ സമയത്തും ഉമ്മത്തിനെ യോർത്ത് വീതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ بسم الله الرحمن الرحيم الصلاة والسلام على اشرف المخلوقين وعلى اله وصحبه اجمعين اما بعد നമ്മുടെ ഈ പരിപാടിയെ ദുആകൊണ്ട് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട കാട്ടുകുക്ക ഇമ്പിച്ചുകോയ ജമലുല്ലൈലി തങ്ങളവർകളെ അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല ഈണത്തിൽ നമ്മുടെ ഈ പരിപാടിയിൽ പാട്ടിപ്പാടി തരുന്ന നജ്മുദ്ദീൻ തങ്ങൾ, ഈ പരിപാടി വീക്ഷിക്കുന്ന എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ പരിപാടി ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട നബിയുള്ള യൂസുഫ് നബി അലഹിസ്സലാമിൻ്റെ ചരിത്രമാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മർമ്മപ്രധാനമാകപ്പെട്ട ഭാഗത്തിൽ നിന്നാണ് ഇൻഷാ അള്ളാഹ് നമ്മൾക്കിന്ന് പറയാൻ വേണ്ടിയുള്ളത്. സുലൈഖ ബീബിൻ്റെ കഥ. അസീസ് രാജാവിനെ കല്യാണം കഴിച്ച് ഇന്നാലെ കൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടുന്ന സുലൈഖ സ്വപ്നത്തിൽ കണ്ട ആളെ കിട്ടാൻ വേണ്ടി എല്ലാ ദിവസവും അവൾ ആരാധിക്കുന്ന അവൾ ഭഗവാന്റെയോട് പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ കൊല്ലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകുമ്പോഴേക്കാണ് ഞാൻ ഇന്നാലെ കഥ പറഞ്ഞത്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ മകൻ, ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാമിനിക്ക് രണ്ട് ഭാര്യമാർ, രണ്ട് ഭാര്യമാരിൽ 12 മക്കൾ. ആ 12 മക്കളിൽ 10 ഉമ്മ വേറെയാണ്. റാഹില എന്ന പേരിൽ അറിയപ്പെടുന്ന ഭാര്യയിൽ നിന്ന് യാക്കൂബ് നബിക്ക് രണ്ട് മക്കൾ ഉണ്ടാകുന്നു. ഒന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ കഥ പുരുഷനായ അതുല്യ സൗന്ദര്യനായ ബഹുമാനപ്പെട്ട യൂസുഫ് എന്ന് പറയുന്ന കുഞ്ഞുമകൻ. എന്റെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, യൂസുഫ് എന്ന കുട്ടി വളർന്ന് വളർന്ന് ആ കുഞ്ഞിക്ക് ഇന്ന് 12 വയസ്സായി. 6 വയസ്സാകുമ്പോൾ തന്നെ റാഹില ഉമ്മ വഫാത്തായിരുന്നു. അതിന്റെ ശേഷം യാക്കൂബ് നബിക്കാണെങ്കിലോ യൂസുഫ് ഇല്ലാതെ ഒരു സമയം പോലും ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആ ഭാഗത്തിനെ കുറിച്ചെല്ലാം ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ബാക്കിയുള്ള 10 യൂസുഫ് തങ്ങൾക്കുള്ള ഇച്ഛന്മാർക്ക് വല്ലാത്ത ചതിയാണ്, ജ്യേഷ്ഠന്മാർക്ക് അസൂയാണ്. അവരിങ്ങനെ കാട്ടിൽ പോകുന്നു, ആട് മേയ്ക്കുന്നു, പല ബിസിനസ്സുകൾ ചെയ്യുന്നു, പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫിനെ വിട്ടിരിക്കലില്ല. ഇങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ യൂസുഫ് തങ്ങൾക്ക് ആ 12 വയസ്സ്, ആ വയസ്സിലാണ് ഒരു ദിവസം രാത്രി സമയത്ത് യൂസുഫ് ഇരിക്കാതെ അവർ കിനാവ് കാണുന്നു. എന്താണ് കിനാവ്? മധുരപ്പ് കനിയായ വാപ്പായുണ്ട് മനസ്സിന് തുണി പത കേൾക്കൂ നൗമതിൽ കാണിന്തിടും സത്യം എന്റെ സ്വപ്നത്തിനി വരങ്ങൾ ഓർക്കൂ കനിയായ വാപ്പായുണ്ട് മനസ്സിലെ തൂടെ പത കേൾക്കോ മാതിൽ കണിന്തിടും സാത്യം എൻ്റെ സ്വപ്നത്തിൻ വിവരങ്ങളോർക്കോ അതിനൊപ്പോ കണിയായ വാപ്പാ എൻ്റെ മനസ്സിൻ്റെ തൂടെ പത കേൾക്കോ മാതിൽ കണിന്തിടും സാത്യം എൻ്റെ സ്വപ്നത്തിൽ വിവരങ്ങളോർക്കോ ആകാശഗോളത്തിലെ ശംസും കൂടെ കമറാദാനൂജോ മോകൾ ചേർന്നോ നേരം ഞാനോ ഞെട്ടിയുണർന്നിട്ടത കേഴോ ആകാശഗോളത്തിലെ ശംസോ കൂടെ കമറാദും നൂജോ മോകൾ ചേർന്നോ എന്തൊക്കെ സുജോതിരായി നേരം ഞാനോ ഞെട്ടിയുണർ കേഴോ അതിനപ്പോ കനിയായ
പായന്റെ മനസ്സിനെ തൂടി പത് കേൾക്കോമാതിൽ കാണിന്തിടും സാത്യം എന്റെ സ്വപ്നത്തിൽ വിവരങ്ങളോർക്കോ. യൂസുഫ് തങ്ങൾക്ക് 12 വയസ്സാണ്. ആ സുന്ദരനായ യൂസുഫ് തങ്ങള് ബഹുമാനപ്പെട്ട ബാപ്പാന്റെ അടുത്ത് ഇങ്ങനെ കിടന്നുറങ്ങാം. പ്രിയ നിറഞ്ഞ സുഹൃത്തുക്കളെ, യൂസുഫ് തങ്ങൾക്ക് 12 വയസ്സാണ്. അപ്പോഴാണ് യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ വെളിവിൽ വെളിവായി നിറയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിവായി നിറവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിവായി നിറവായി. മുറുസലെന്നറിഞ്ഞ് യാക്കൂബ് നബിക്ക് പിരിശം പൊങ്കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദര കുളവാഴി. ഒരു ദിനം അവർ ചമ്മരിയാടൊരുമിച്ചൊരു കാട്ടിലണവാകി. വേഗം അത് വധിക്കണം നബി യൂസുഫിനെ എന്നവ അകതാരിൽ കൊതിയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊൻ അഴകിന്റെ മഴവിൽ ഒളിവാനിറവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് യാക്കൂബ് നബിക്ക് യൂസുഫ് നബി പൊൻ അഴകിന്റെ മഴവിൽ ഒളിവായി നിറവായി. സുഹൃത്തുക്കളെ, യൂസുഫ് നബിന്റെ ഭംഗിന്റെ പാട്ടങ്ങനെ കേട്ടപ്പോ യൂസുഫ് നബിനോട് തന്റെ ഉപ്പ യാക്കൂബ് നബിക്കുള്ള ഇഷ്ടത്തിന്റെ പാട്ടങ്ങനെ കേട്ടപ്പോ നജ്മു തങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായി. യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫിനോട് വല്ലാത്ത ഇഷ്ടമാണ്. ഈ പാട്ട് പണ്ട് തന്നെ ഞങ്ങൾ പാടി കേൾക്കലുണ്ട്. ആ പാട്ട് ശരിക്കും പഠിച്ചാൽ യൂസുഫ് മൊത്തം ആ പാട്ടിലുണ്ട്. ഏതാകട്ടെ, പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കള്, ബഹുമാനപ്പെട്ട യൂസുഫ് തങ്ങൾക്ക് 12 വയസ്സാണ്. ആ 12 വയസ്സിന്റെ യൂസുഫ് തങ്ങള് ഒരു ദിവസം രാത്രി ഏതാ കടന്നിറങ്ങുന്ന സമയത്തിൽ ഒരു സ്വപ്നം കാണുകയാണ്. എന്തായിരുന്നു സ്വപ്നം? സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും ബഹുമാനപ്പെട്ട യൂസുഫ് തങ്ങൾക്ക് അതാ അവിടുന്ന് സുജൂദ് ചെയ്യുന്ന ഒരു കിനാവ് കണ്ടു. ബഹുമാനപ്പെട്ട യൂസുഫ് തങ്ങൾ വറക്കിൽ നിന്ന് ഞെട്ടിമുണർന്ന് എന്നിട്ട് 4 ഭാഗം നോക്കി, തമ്പുരാനെ ഇത് എന്തൊരു സ്വപ്നമാണ് എനിക്ക്. നമ്മുടെ മക്കളെ പോലെയുള്ള ആളല്ലല്ലോ യൂസുഫ് തങ്ങൾ, കാരണം യാക്കൂബ് നബിന്റെ മകനാണ്, ഇനി നബി ആകാനുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട യൂസുഫ് തങ്ങൾ എഴുന്നേറ്റ് തന്റെ പ്രിയപ്പെട്ട ബാപ്പയോട് ചോദിച്ചു, ബാപ്പ ഇത് പോലെ യൂസുഫ് പരിശുദ്ധ ഖുർആനിൽ യൂസുഫ് തങ്ങൾക്കുള്ള കിനാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. തന്റെ പ്രിയപ്പെട്ട ബാപ്പയോട് പറഞ്ഞു, ബാപ്പ എന്താ പൊന്നുമോന് ഈ അർദ്ധരാത്രിക്ക് നിനക്ക് എന്ത് സംഭവിച്ചു? ബാപ്പ തീർച്ചയായിട്ടും ഞാൻ കണ്ടിരിക്കുന്നു ബാപ്പ ഒരു സ്വപ്നം. എങ്ങനെയുള്ള സ്വപ്നം എന്നറിയോ? 11 നക്ഷത്രങ്ങളും വശംശവൽ ഖമർ ശംസും അതുപോലെ തന്നെ കമറും, സൂര്യനും അതുപോലെ തന്നെ നിലാവും 11 നക്ഷത്രം എനിക്ക് അവിടെ നിന്ന് നമിച്ചു ബാപ്പ, സുജൂദ് ചെയ്തു ബാപ്പ, ഇങ്ങനെയുള്ളൊരു സ്വപ്നം ഞാൻ കണ്ടു. ഇത് പറഞ്ഞ ഉടനെ യാക്കൂബ് തങ്ങൾ പെട്ടെന്ന് യൂസുഫ് തങ്ങൾക്കുള്ള ഭാര്യ കൈവച്ച്, മോനെ നീ ഇത് ആരോടും പറയാൻ പാടില്ല, കാരണം എന്റെ പൂമകരെ നീ വിള്ളിടണ്ട, എന്റെ പൂങ്കരളെ നീ ചൊല്ലിടണ്ട, എത്തും ആവിധമേ മുസീബത്തുകൾ നിന്നിലെത്തിടുമേ ആപത്തുകൾ. എന്റെ പൂമകരെ നീ വിള്ളിട
ചൊല്ലിടണ്ട, എന്റെ പൂങ്കരളെ നീ ചൊല്ലിടണ്ട. എത്ര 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 അവിതമേ മുസീബത്തുകൾ നിന്നിൽ എത്തിടുമേ ആഫത്തുകൾ. എന്റെ പൂമകനെ നീ വെള്ളിടണ്ട, എന്റെ പൂങ്കരളെ നീ ചൊല്ലിടണ്ട. എത്ര ആവിധമേ മുസീബത്തുകൾ നിന്നിൽ എത്തിടുമേ ആഫത്തുകൾ. ഇത് കേട്ടോ നിന്ന ഒരു നിഷമ വിധം ഒന്നിടുത്ത് ഒരു വിധത്താൽ. ഇത് കേട്ടു നിന്ന് ഒരു നിഷമ വിധം ചെന്നെടുത്ത് ഒരു വിധത്താൽ. നിങ്ങൾ അറിഞ്ഞിടുമോ കനിമക്കളെ ഹസദായിടുന്നു സ്നേഹതാക്കളെ. എന്റെ പൂമകനെ നീ വിള്ളിടണ്ട, എന്റെ പൂങ്കരളെ നീ ചൊല്ലിടണ്ട. എത്ര ആവിധമേ മുസീബത്തുകൾ നിന്നിൽ എത്തിടുമേ ആഫത്തുകൾ. എന്റെ പൂമകനെ നീ വിള്ളിടണ്ട, എന്റെ പൂങ്കരളെ നീ ചൊല്ലിടണ്ട. എത്ര ആവിധമേ മുസീബത്തുകൾ നിന്നിൽ എത്തിടുമേ ആഫത്തുകൾ. ബാപ്പാ, 11 നക്ഷത്രവും നിലാവും സൂര്യനും വന്നിട്ട് എനിക്ക് സുജൂദ് ചെയ്യുന്ന ഒരു കിനാവ് ഞാൻ കണ്ടു എന്ന് 12 വയസ്സിന്റെ അതുല്യ സുന്ദരനായ യൂസുഫ് തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ബാപ്പയായ നബിയുള്ളാഹി യാഖൂബ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞപ്പോ യാഖൂബ് നബി പറഞ്ഞു, പൊന്നുമോനെ ചോറ് പറയണ്ട, മെല്ലെ പറഞ്ഞാൽ മതി. മകനെ, ഇത് എന്നോട് പറഞ്ഞത് ലാസ്റ്റ്. ഈ കിനാവിനെ കുറിച്ചിട്ട് നീ ആരോടും പറയണം. നിന്റെ ഉമ്മ മരിച്ചതല്ലേ, നിന്റെ മൂത്തമ്മമാരുണ്ട്, നിന്റെ 10 ഇച്ചമാരുണ്ട്, ആരും ഇത് അറിയാൻ പാടില്ല മോനെ. യൂസഫ് തങ്ങളോട് ചോദിച്ചു, അപ്പ എന്തുകൊണ്ട മോനെ ഈ കിനാവിന്റെ തഅബീർ എന്താണെന്നറിയോ? ഒരു കാലഘട്ടത്തില് നിന്റെ വാപ്പയായ ഞാനും നിന്റെ മൂത്താമയും നിന്റെ 10 ഇച്ചമാരും നിന്റെ 11 ഇച്ചമാരും നിന്റെ അടുത്ത് വന്ന്, അതായത് നിന്റെ ഒരു അനുജനും 10 ഇച്ചമാരും നിന്റെ അടുത്ത് വന്നിട്ട് നിന്റെ കാലിന്റെ കീഴിൽ കഴിയുന്ന ഒരു കാലഘട്ടമുണ്ട്. നിനക്ക് വലിയ സ്ഥാനം അല്ലാഹു തആല തരുന്നു. ഇതിപ്പോ അവർക്ക് അറിഞ്ഞാൽ അവർ ചതിച്ചിട്ട് നിന്നെ കൊല്ലാൻ നോക്കും മോനെ. ആയതുകൊണ്ട് നീ ഇത് ആരോടും പറയരുത്. യൂസുഫ് തങ്ങൾക്ക് വല്ലാത്ത പേടിയായി, വല്ലാത്ത സന്തോഷമായി. ഇങ്ങനെയുള്ളൊരു കാലം വരാനുണ്ട്, അള്ളാഹ് എനിക്കെന്തോ വലിയ സ്ഥാനം തരുന്നുണ്ട്, പക്ഷെ ആരോടും പറയണ്ട എന്ന് പറഞ്ഞാലും മറ്റൊരു ഭാഗത്ത് മെല്ല ഒരു പെണ്ണുങ്ങളിനെ ഒളിച്ചു കേൾക്കാം. ഇത് യാക്കൂബ് നബിക്ക് പോലും അറിഞ്ഞിട്ടില്ല ഈ പെണ്ണുങ്ങൾ ഒളിച്ചു കേൾക്കുന്ന വിഷയം. പിന്നെ നമുക്കറിയാം എത്ര രഹസ്യമായിട്ടും ഉണ്ടായാലും അത് ചിലപ്പോ ഒരു പെണ്ണിന്റെ ചെവിയിലേക്ക് കിട്ടിയാൽ അത് ശുദ്ധി പിടുകടെ. എല്ലാരെ കുറിച്ച് പറഞ്ഞല്ല, പെണ്ണുങ്ങൾക്ക് അത്ര സബുറിടിക്കല്ല. ഒന്ന് മനസ്സിലേക്ക് കിട്ടിയെങ്കിൽ പെട്ടെന്ന് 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 എപ്പൊ അതിന് ആരിലെങ്കിലും ഒന്നിന് ചെല്ലില്ലെങ്കിൽ അവർക്കത് ശരിയാവൂല. അത് ആരായിരുന്നു പിന്നാരുമല്ല, യാക്കൂബ് നബിന്റെ മറ്റൊരു ഭാര്യ യൂസുഫ് തങ്ങൾക്കുള്ള മൂത്തമ്മ, ബാക്കിയുള്ള മക്കൾക്കുള്ള ഉമ്മ. ഇത് കേൾക്കുകയാണ് ഒല്ലിന്റെ ഉള്ളി കടന്നിട്ട് ഈ 12 മണി ചാവോ? ഓഹോ, ഈ ചെക്കൻ സാധാരണ ചെക്കൻ സാധാരണ ചെക്കൻ എന്റെ മാപ്പിള യാക്കൂബിനെ ഓരെന്നെ ഭയങ്കര പിടിച്ചുപെക്കുന്നു. എന്റെ മക്കൾ സുബഹിക്ക് പോയിട്ട് രാത്രി വരെ കാണിച്ചിട്ട് വരുന്നു, ഓർക്ക് തിന്നാൻ വേണ്ടി കൊണ്ടുകൊടുക്കുന്നു. എന്റെ മക്കളോട് ഈ നബിക്ക് ഇഷ്ടം മാത്രമില്ല, അത് മാത്രമല്ല ഇനി യാക്കൂബ് നബി ഈ മകന് നബിയാകാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആരക്കുമോ എന്തോ? എന്റെ മക്കൾ ആരെങ്കിലും നബിയായി കിട്ടിയാൽ, എന്റെ പള്ളിയിൽ ഉദിച്ച കുഞ്ഞൊന്ന് നബിയായി കിട്ടിയാൽ വലിയ ഭാഗ്യമല്ലേ? ഇത് വല്ലാത്ത ചതിയാണ്. ഇപ്പൊ യൂസുഫ് ഒരു കിനാവ് കണ്ടിരിക്കുന്നു. ഓഹോ, ഇത് ഓന്റെ കള്ളതന്ത്രമാണ്. കാരണം യാക്കൂബ് നബിക്ക് വീണ്ടും പിരിശം വരട്ടെ എന്നുള്ളൊരു കള്ളതന്ത്രമാണ്. ആയതുകൊണ്ട് യൂസുഫിനെ വെച്ചുകൂടാ. മൂത്താമന്റെ മനസ്സിലതാ വല്ലാത്ത ഒരു അസൂയ വരാ. അസൂയ വന്നെന്ന് മാത്രമല്ല, കഥയെല്ലാം കേട്ടോടൻ കരൾ കനിയാമ്പാനികളിൽ കാര്യമതാം തന്നാദിരുത്തിടു നേരം ബനികളെ അസൂയതമാംബേഗത്തിന് ഉറയുകയായി. കഥയതെല്ലാം കേട്ടൂടൻ കരൾ കനിയേ പാനികൾ കാര്യമതാമ്മാരുത്തി നേരം ബനികൾ ആശയദാം വേഗത്തിൽ ഉരയുകയായി.
കഥയതെല്ലാം കേട്ടോടൻ കരൽ കണിയാമ്പാനികൾ കാര്യമദാതൻ മാതാവിരുത്തിടും നേരം ബനികൾ അശയതമാമ്പേഗത്തിൽ ഉരയുകയായി അമമതലാം പാലതന്ത്രം അനയുകയായി അവർ നേരം വിരുവിധത്തിൽ നാടോത്തവർ മൊഴിയുകയായി യൂസുഫ് ഒരുങ്ങിടുമോ മൈക്കോടെ ലഘുപതിലേ കഥയതെല്ലാം കേട്ടോടൻ കരൽ കനിയാമ്പാനികൾ കാര്യമദാം തൻ മാതാവിരുത്തിടും നേരം ബനികൾ അശയതമാം വേഗത്തിൽ ഉരയുകയായി ഈ കഥയെല്ലാം കേട്ട് മനസ്സിലാക്കിയ മൂത്തമ്മ പിറ്റന്ന് രാവിലെ ഇതാ എഴുന്നേറ്റ് തന്റെ പ്രിയപ്പെട്ട 10 മക്കളും ആടുകളെല്ലാം വരുമിച്ചിട്ടിങ്ങനെ കാട്ടിലേക്ക് പുറപ്പെടാം. പിന്നൊരു ഭാഗത്ത് യൂസുഫ് തങ്ങളെ അരികി പിടിച്ചിട്ട് ബാക്ക യാക്കൂബ് നബി അലൈഹിസ്സലാം ഇങ്ങനെ ഇരിക്ക, എന്നിട്ട് മക്കളോട് പറയാം, മക്കള് ജാഗ്രതയില് കാട്ടിക്ക് പോയിട്ട് വാ. പിന്നൊരു ഭാഗത്ത് യൂസുഫ് തങ്ങൾക്കുള്ള അനിയനായ ബിനിയാമിൻ എന്ന് പറയുന്ന ഒരു മോനുണ്ട്, ആ മോനും അവിടെ തന്നെ ഇരിക്ക. ഇതൊക്കെ കാണുമ്പോ മൂത്തമ്മക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ പെറ്റ മക്കൾക്ക് ഈ ബല, ഓ റാഹിര പെറ്റ് മരിച്ചു ആ മക്കൾക്ക് ഈ ബല, ഉപ്പാക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിൽ വിചാരിച്ച ഉമ്മ തന്റെ 10 മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? എന്താ ഉമ്മ? മക്കളെന്ന് പറഞ്ഞ നമ്മളെ പോലത്തെ മക്കളല്ല, അതില് യഹൂദ എന്ന് പറയുന്ന ഒരു മോനുണ്ട്. ചരിത്രം നോക്കിയാൽ കാണാം, യഹൂദ ഇവരിങ്ങനെ ഗർജന ഇട്ടാൽ മുന്നിലുള്ള ആളെല്ലാം മരിച്ചു. അങ്ങനെയുള്ള മക്കളാണ്. ഇപ്പൊ യൂസുഫ് നബിക്ക് 12 വയസ്സെന്ന് പറഞ്ഞാൽ ഞമ്മ ഇപ്പൊ ഒരു 18 വയസ്സിന്റെ പോലെയാണ് യൂസുഫ് തങ്ങളുള്ളത്. പണ്ടത്തെ ആൾക്കാർ അങ്ങനല്ലേ. ഈ 10 മക്കളോട് പറഞ്ഞു, ഉമ്മ പറഞ്ഞു, മുത്തമ്മ മക്കളെ നിങ്ങൾക്കറിയോ ആ യൂസുഫ് കണ്ടത്ര ഭംഗി, അവന്റെ മനസ്സത്ര ഭംഗിയില്ല മക്കളെ, വലിയ ചതിയന. ഇന്നലെ രാത്രി ബാപ്പാല് എന്തോ കുസുകുസായിക്കൊണ്ടായി. എന്താ ഉമ്മ? 11 നക്ഷത്രം, ഒരു ശംസും, അതുപോലെ തന്നെ കമറും നിലാവും സൂര്യനും വന്നിട്ട് യൂസുഫിന് സുജൂറ് ചെയ്യുന്ന സ്വപ്നം. അതിന് നിന്റെ ബാപ്പ പറഞ്ഞ താബീർ എന്താണെന്നറിയോ? ഇനിയൊരു കാലഘട്ടത്തിൽ നിങ്ങളും ഞാനും നിങ്ങളെ ബാപ്പ എല്ലാം യൂസുഫിന്റെ അടുത്ത് പോയിട്ട് ഓന്റെ ചോറില് കയ്യൂന്ന. ആണോമ്മ ഇത്? എന്താ ആണോമ്മ? പെണ്ണുമ്മ അത് പച്ചക്കളവാണ് മക്കളെ. ഇനി ഉപ്പാന്റെ അടുത്ത് സ്ഥാനം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, ആയതുകൊണ്ട് ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റൂല, ആയി ഞങ്ങൾ വൈകുന്നേരം വരാം എന്ന് പറഞ്ഞിട്ട് ഈ മക്കളതാ കാട്ടിലേക്ക് ആട് മേയ്ക്കാൻ വേണ്ടി പോയി. അന്ന് ആടിങ്ങനെ മേയുമ്പോ ഓർക്ക് കാട്ടിൽ ഇതേ മീറ്റിംഗ് എങ്ങനെ എങ്ങനെ എങ്ങനെ. അവസാനം അവർ തീരുമാനിച്ച് എന്ത് പേടിക്കാനില്ല, ഉപ്പ കടന്നുറങ്ങുമ്പോ യൂസുഫിന്റെ ഹളുക്കിൽ പിടിച്ച് ഞെക്ക. അപ്പൊ പിന്നോട് പറഞ്ഞ, എന്താ മോനെ നീ പറയുന്നത്? ഉപ്പ നബിയാണ്, ഈ ക്രമം അറിഞ്ഞപ്പോ കയ്യു വരത്തിട്ട് ദുവായിരുന്നെങ്കിൽ ഞമ്മ പോയിപ്പോവും, അതൊന്നും പറ്റൂല. പിന്നെ യൂസുഫിനെ ഏതായാലും കൊല്ലണം, അത് പുരയിൽ വെച്ചിട്ടല്ല. പിന്നെ പുരന്ന് പുറത്തു വന്നിട്ട് അപ്പൊ ബാക്കിയുള്ളവൻ പറഞ്ഞു, അത് കാര്യം ഇട്, ഒരു നിമിഷം പോലും ഉപ്പ ഓനെ പുരന്ന് പുറത്ത് വിടലില്ല. ഇതുവരെയും സൂര്യന്റെ വെളിച്ചം ശരിക്ക് യൂസുഫിന് കിട്ടിട്ടില്ല. അത്ര ഉള്ളിലല്ലേ ബാപ്പ അടുത്തിരുത്തല്. അത് ഏതെങ്കിലും ഒരു ഹിക്മത്തിൽ യൂസുഫിനെ ഞങ്ങൾ പുറത്തു കൊടന്നിട്ട് ഈ കാട്ടിലേക്ക് കൊടന്നിട്ട് കൂടെ വലിയൊരു പൊട്ടി കിണറുണ്ട്, ആ കിണറ്റിലേക്ക് ഇട്ട് കൊന്നു കളയാം എന്നുള്ള ഒരു തീരുമാനവുമായിട്ട് അവർ നേരെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, അങ്ങനെ വന്ന് വീട്ടിലേക്കെത്തി. രാത്രി കിടക്കുന്ന സമയത്തില് എല്ലാരും റൂമിലേക്ക് പോയി. യൂസുഫ് തങ്ങളതാ യാക്കൂബ് നബിന്റെ അടുത്ത് ഇങ്ങനെ പൊഞ്ഞിരിക്കുന്നുണ്ട്. വാ മോനെ യൂസുഫ് എന്ന് പറഞ്ഞിട്ട് 10 മുത്തം കൊടുത്തിട്ട് തിരിച്ചുപോയി. യാക്കൂബ് നബിക്ക് ഭാര്യ കൊസിയായി. എപ്പോഴും യൂസുഫിനെ കാണുമ്പോൾ വല്ലാത്ത ചൂടി, ഇന്നെന്തോ ഒരു പിരിശം യൂസുഫിന്, വല്ലാത്ത പിരിശം. പിന്നെ യൂസുഫ് അങ്ങോട്ട് പോകാൻ തുടങ്ങി മുത്തം കൊടുക്കാൻ. പിന്നെ ദൈവ യൂസുഫിന്റെ മുന്നിൽ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് പല സൈസിലുള്ള കളിയെല്ലാം കളിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോ യൂസുഫ് നിങ്ങൾ വായിക്കും കൈ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന ആസയില്, നീ എന്ത് യൂസുഫെ ആസാക്കുന്നപ്പാ, നമുക്കും കളിക്കാ, ഉപ്പ വിടുന്നില്ല. ഉപ്പ പറയുന്ന മോനെ പുറത്തു പോണ്ട. അപ്പൊ മക്കൾ പറഞ്ഞു, എന്താ ബാപ്പ നമ്മളെ അനുജനല്ലേ, ഒന്ന് അയക്ക്, ഇനി എന്നെ ഇരുത്തിട്ട് എന്നെ ചോറ് കൊടുത്തങ്ങ് വലിയ മേണിക്കയില്ല, ഒരു മണ്ടനായിപ്പോ, പുറത്തു വരട്ടെ കളിക്കട്ടെ. അങ്ങനെ യൂസുഫ് തങ്ങൾ പുറത്തു പോകുന്നു, എല്ലാരും ഒന്നിച്ച് കളിക്കുന്നു. യൂസുഫിനിക്ക് അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയുള്ള കളിയുണ്ട്, പുറത്തു പോയാൽ അതുണ്ട് ഇതുണ്ട്. അവസാനം ഇവർ പറഞ്ഞു, യൂസുഫേ കളി ഇതല്ല, പിന്നെ
ഞമ്മളെ ആടുമായിട്ട് കാട്ടിലേക്ക് പോയാൽ ഞമ്മളെ ആട് മേയ്ക്കലില്ല. ആടിനെങ്ങനെ മേയാൻ വിട്ടാൽ ഞമ്മൾ മരത്തിൽ കയറും, പല സൈസിലുള്ള കളികളെല്ലാം കളിക്കും. ഓ എന്തൊരു കൊസി അറിയോ. ഇത് കേട്ടപ്പോ യൂസുഫ് തങ്ങൾ പറഞ്ഞു, ഞാൻ പറട്ടെ കാട്ടിലേക്ക്, നിന്നെങ്ങനെ കാട്ടിലേക്ക് കൊണ്ടുപോകും. ഉപ്പയോട് പറഞ്ഞിട്ട് എങ്ങനെങ്കിലും ഒപ്പിച്ചിട്ട് ഞമ്മളോട് കൂടെ കാട്ടിലേക്ക് വാ, നാളെ ആട് മേയ്ക്കാൻ വേണ്ടി പോകുമ്പോ എന്നാൽ ഞമ്മൾക്ക് ഇഷ്ടം പോലെ കളിക്കാം. അന്ന് രാത്രിയായി, കടക്കാൻ വേണ്ടി ഒരുങ്ങി. യാക്കൂബ് തങ്ങളെ യൂസുഫ് തങ്ങളെ കടത്തിയപ്പോ യൂസുഫ് പറയുന്നു, പാപ്പ ഞാൻ നാളെ സുബൈ കിച്ചന്മാരോടും കൂടെ കാട്ടിലേക്ക് പോകും. ഏ വിഷയം മുണ്ടിങ്ങ് മോനെ, ആ വിഷയം നീ മുണ്ടിരണ്ട ബാപ്പ, നാളെ ഒരു ദിവസം മാത്രം മോനെ നിനക്കറിയല കാട്ടില് ജോയി ഉണ്ട്, ജോയി ആ ചെന്നായി ചെന്നായി, അത് മനുഷ്യന്മാരെ പിടിക്കുന്നതാ. നിന്റെ ഇച്ചമാരെ ആടുമേയ്ക്കാൻ വേണ്ടി പോയാൽ ചെന്നായി പിടിക്ക. എന്താ ബാപ്പ, നമ്മുടെ ഒരു ഇച്ചന്റെ ഒരു ശബ്ദം ഇട്ടെങ്കിൽ ചെന്നായി ചത്തുപോകും. ആയതുകൊണ്ട് ബാപ്പ ഞാൻ പോയിട്ടെത്തിയിട്ടൊന്നും സുബൈ ഒരു വർക്കില്ല. അവസാന യാക്കൂബ് പറഞ്ഞു, മോനെ എന്നാലായി ഞാൻ സമ്മതിക്കാം. അങ്ങനെ പിറ്റന്ന് രാവിലെ പത്ത് മക്കൾ ഒരുങ്ങിട്ട് എന്ന് പറഞ്ഞ് ബാപ്പ യൂസുഫിനെ അയക്കണം. മക്കളെ അയക്കാൻ മനസ്സില്ലാതെയല്ല, നിങ്ങളെ വിശ്വാസമില്ലാതെയല്ല, എന്റെ മനസ്സിന് ഭയങ്കര ഒരു പേടിയാണ്. ഏതാകട്ടെ മക്കളെ, യൂസുഫ് രാത്രി ഉറങ്ങിട്ടില്ല, അവനക്കൊരു വേദനയാകാൻ പാടില്ല. നിങ്ങൾ യൂസുഫിനെയും കൂട്ടിട്ട് കാട്ടിലേക്ക് പോയിട്ട് എല്ലാ ദിവസം പോലെ മകരി പോലെ നിൽക്കണ്ട. പിന്നെ നിങ്ങൾ ഉച്ചാമ്പളെ തിരിച്ചു വരണം, പാപ്പാ ഞങ്ങൾ വരാം. അങ്ങനെ യൂസുഫ് തങ്ങളെ യഥാ ഒരു തന്റെ പ്രിയപ്പെട്ട ഇച്ച തലയിൽ വെച്ച് ചരിത്രത്തിൽ പറയുന്നത്, ബാപ്പാ ഞങ്ങൾ പൊറുത്തിട്ടു കൊണ്ടോ വാ. അങ്ങനെ തലയിലും വെച്ചിട്ട് അവരെങ്ങനെ പുറപ്പെടുമ്പോഴേക്കാണ് ഈ യാക്കൂബ് തങ്ങൾ പറയുന്നു, മക്കളെ കതിരൊളി വാം പൂവിനെ യാത്രയാക്കാൻ ഒരുക്കമായി കാത്തിരിക്കും ഞാനിതാ സവിത വന്ന് ചേരനായി പൊന്നുമോനിൽ വാപ്പയും പുത്തൻ വസ്ത്രം ഏകലായി പൊന്തിളങ്കും മുജഹദിൽ ബാബമുത്തം നൽകലാതിരൊളി വാമ്പോവിനെ യാത്രയാക്കാനൊരുക്കമായി കാത്തിരിക്കോ ഞാനിതാ സവിധം വന്ന് ചേരുവാൻ പൊന്നുമോനിൽ വാപ്പയും പുത്തൻ വസ്ത്രം ഏകലായി പൊന്തിളങ്ങും മജ്ഹദിയിൽ ഭാവമുത്തം നൽകലായി കാനനത്തിൽ ചെല്ലെങ്കിൽ കാത്തിരിക്കും പൂവിനെ ദീപ വന്ന് പിടയ്ക്കുമേ കരള് പൂവ് തരിക്കുമേ കതിരൊളിവാം പൂവിനെ യാത്രയാക്കാൻ ഒരുക്കമായി കാത്തിരിക്കും ഞാനിതാ സവിധം വന്ന് ചേരുവാൻ പൊന്നുമോനിൽ വാപ്പയും പുത്തൻ വസ്ത്രം ഏകലായി പൊന്തിളങ്ങോ മജഗതില് ഭാവമൊത്തം നൽകലായി കാനനത്തിൽ ചെല്ലോകിൽ കാത്തിരിക്കും പൂവിനെ ജിഗബ വന്ന് പിടയ്ക്കുമേ കരള് പൂവ് തരിക്കുമേ കരള് പൂവ് തരിക്കുമേ. അവിടുന്ന് യൂസുഫ് തങ്ങളെ 12 വയസ്സിന്റെ മകനെ തലയിലും വെച്ചിട്ട് ആ മക്കളതാ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. യൂസുഫിന്റെ അനുജനാകുന്ന ബിനിയാമിന് പോയിട്ടില്ല, അത് വീട്ടിലാണ്. ഇവരിങ്ങനെ നടന്നു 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 അങ്ങനെ കൊറോ ദൂരമെത്തുമ്പോ അതിനു മുമ്പ് തന്നെ യാക്കൂബ് തങ്ങൾ പറയുന്ന, മക്കളെ ഒരു മിനിറ്റ്. മക്കള് വീണ്ടും നിന്നു. അവിടത്തേക്ക് യാക്കൂബ് തങ്ങൾ വന്നിട്ട് പറഞ്ഞു, മക്കളെ എന്റെ മകന് ജാഗ്രത കേട്ടാ, നിങ്ങനെ കാട്ടിൽ പോയിട്ട് ഇങ്ങനെ കളിക്കുമ്പോ ഏടെങ്കിലും ഒരു മകനെ നിങ്ങൾ ഇങ്ങനെ ഇരുത്തിയാല് ചിലപ്പോ കാട്ടിലുള്ള ദീപ് ചെന്നായി വന്നിട്ട് എന്റെ മകനെ കൊണ്ടുപോകുമോനെ. വാപ്പ എന്തിനാ പേടിക്കുന്നേ. അവിടുന്ന് അതാ മകനക്കൊരു മുത്തം നൽകുന്നു യാക്കൂബ് നബി. എന്നിട്ട് മുഖം നോക്കി തിരിച്ചു വരുന്നു യൂസുഫ് ഇങ്ങനെ നോക്കുന്നു, ബാപ്പാ ടാട്ടാ ഞാൻ പെട്ടെന്ന് വരാ. അങ്ങനെ പോയിട്ടവർ കാട്ടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എത്തി. എത്തലോടുകൂടെ ഒരുത്തൻ ചോദിച്ചു, യഹൂദ അത് എന്തിനാ നീ കെട്ടുപോർത്തിനെ താഴെ കിട്ടുക.
യൂസുഫ് ആണെങ്കിൽ യഹൂദാന്റെ ഇതോ കുഞ്ഞിന്റെ ഇവിടെ ഇങ്ങനെ രണ്ട് കൈ ചിലപ്പോ മക്കളെ ഞങ്ങൾ ഇരുത്തരുണ്ടല്ലോ, രണ്ട് കാളി ഇങ്ങോട്ട് ഇരുത്തിട്ട് തല ഇങ്ങനെ വെച്ച് നടക്കലുണ്ട്. യൂസുഫിനെ എടുത്തിട്ട് താഴോട്ട് ഒറ്റ ഇടലിട്ട് മതി മതി നിനക്ക് എത്ര നക്ഷത്രം സുജൂറ് ചെയ്തത്. യൂസുഫ് തങ്ങൾക്കുള്ളിൽ നിന്ന് പടക്കാൻ തുടങ്ങി. ഇത് കണ്ട പോലത്തെ ഇച്ചമാറല്ലോ. എല്ലാരെ മുഖത്തിലേക്ക് നോക്കി ചുറ്റുപാങ്കം അവർ ചുറ്റു നിന്നിട്ട് ചോദിച്ചല്ലേ, യൂസുഫേ എടാ ഇത് ബാപ്പാന്റെ ഹദ്റത്തല്ല, നിന്നോട് ചെറിയവർക്ക് ഇറുഫ പോലും ഞങ്ങൾക്കില്ല, നിന്നെ കൊല്ലാന് വേണ്ടിയാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ല ഇച്ചമാരെ നിങ്ങൾ എന്താ പറയുന്നത്, കൊല്ലാൻ കൊല്ലാൻ കവിത്ത് പിടിച്ചു കൊല്ലാൻ വേണ്ടിയാ. ആയതുകൊണ്ട് മര്യാദക്ക് പറ, നീ എത്ര ഒരു ബുദ്ധിശാലിയുടായി 12 വയസ്സിൽ, നിനക്ക് 11 നക്ഷത്രം സുജൂദ് ചെയ്തല്ലേ. ഇത് കേട്ടപ്പോ യൂസുഫ് തങ്ങൾക്ക് ആകെ പേടിയായി. ഇച്ചമാരെ നിങ്ങൾക്കറിയുമല്ലോ, എന്റെ ബാപ്പ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരു ബുദ്ധിമുട്ടിലത് എളുപ്പിക്കേണ്ട എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു സഹോദരൻ വന്നിട്ട് യൂസുഫ് തങ്ങൾക്കുള്ള മുഖത്തിലേക്ക് ഒരു അടി അങ്ങോട്ട് കൊടുത്തപ്പോ, ഇതുവരെയും ഒരു അടി പോട്ട് ഒരു കൊതുകിന്റെ കടി പോലും ഏൽക്കാത്ത പൊന്നുമകൻ പറയുകയാണ്, മയം ചെയ്യന്നിൽ അടികൾ സഹിക്കുവാൻ കഴിവില്ല ശരീരം തന്നിൽ. സബാബുറ്റ ഉടനാത്ത കനിയൂസുഫ് അവർ ചൊല്ലി തരോളായി അഹികളെ മെയ്യ ചെയ്യുന്നാൽ അടികൾ സഹിക്കുവാനഴിയില്ല ശരീരം തന്നിൽ. ഉടനാത്ത കനിയൂസുഫ് അവർ ചൊല്ലി തരോളായി മെയ്യ ചെയ്യാനിൽ അടികൾ സഹിക്കുവാൻ കഴിവില്ല ശരീരം തന്നിൽ. ഇത് കേട്ട് അഹികളിൽ അസദാനെ വനം തത്തി ഇത് മീതം ഉറപ്പിക്കാൻ വിളിത്ത് നിന്നെ. യൂസുഫ് വിളിച്ചോരി കമർ ശംസു രുജുമുകളെ ഉടനാത്ത കനി യൂസുഫ് അവർ ചൊല്ലി തരോളായി മെയ്യ ചെയ്യാനിൽ അടികൾ സഹിക്കുവാൻ കഴിവില്ല ശരീരം തന്നിൽ. അങ്ങനെ ഒരാണ്ട് കിട്ടിയ സമയത്ത് യൂസുഫ് തങ്ങൾ പറഞ്ഞു, എനിക്ക് അടിക്കരുത്, എന്തിനാ നിങ്ങൾ അടിക്കുന്നത്, നീ എത്ര കൂക്കിയാലും എത്ര നിലവിളിച്ചാലും നിനക്ക് ഒന്നില്ലടാ എന്ന് പറഞ്ഞിട്ട് യൂസുഫ് തങ്ങൾക്കുള്ള കൈ വരുത്തൽ കെട്ടി ബായിലേക്ക് ഒരു തുണിയിട്ട് ഒരു മരത്തിന്റെ താഴെ ഇരുന്ന്. പ്രിയ നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇവർ എന്തെല്ലാം പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി, അടിക്കാൻ തുടങ്ങി, കുട്ടിയിടാൻ തുടങ്ങി, ഇതൊക്കെ സഹിച്ചിട്ട് പൊട്ടിക്കരയാൻ പോലും സാധിക്കുന്നില്ല, ആർത്ത് വിളിക്കാൻ പോലും സാധിക്കുന്നില്ല, എന്റെ ജ്യേഷ്ഠന്മാർ ഇത്ര വലിയ ക്രൂര മനുഷ്യരുള്ളവരാണ് എന്ന് ഇതുവരെ യൂസുഫ് തങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. ആ മകനതാ ഇല്ല ഇല്ല, ഏതായാലും എന്റെ ഇച്ചമാരല്ലേ, വൈകുന്നേരം വരെ എന്നെ ഇങ്ങനെ ആക്കും, എന്നിട്ട് എന്നെ വീട്ടിലേക്ക് നല്ല രീതിക്ക് കൊണ്ടുപോകും എന്നൊക്കെ കരുതിയിരിക്ക. എന്നിട്ട് അവർ ചുറ്റുഭാഗം ഇരുന്നിട്ട് കൊണ്ടുവന്ന് ഭക്ഷണം തിന്നാൻ വേണ്ടി തുടങ്ങി. യൂസുഫിനേക്ക് വിശന്നിട്ട് സഹിക്കുന്നില്ല, ദാഹിച്ചിട്ട് സഹിക്കുന്നില്ല. യൂസുഫ് അവിടുന്ന് കൈ കൊണ്ട് അലക്കാൻ പറ്റുന്നില്ല, കൈ കെട്ടിട്ടുണ്ട്, ബായി കൊണ്ട് പറയാൻ പറ്റുന്നില്ല, ബായിലേക്ക് തുണിയിട്ടിട്ട ഇവരെല്ലാം തിന്ന്. എന്നിട്ട് യൂസുഫ് തങ്ങൾക്കുള്ള വായിൽ നിന്ന് തുണി വലിച്ചപ്പോ യൂസുഫ് ഒട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, ഇച്ചമാര് നിങ്ങൾ എനിക്ക് അടിച്ചാലും പ്രശ്നമല്ല, ഇച്ചല്ലേ ഇതുവരെ നിങ്ങൾ ചെയ്തത് ഞാൻ എന്തു ബാപ്പയോട് പറയൂല, ആയതുകൊണ്ട് ഇനി എന്തു ചെയ്യാൻ പാടില്ല, നിങ്ങൾ നല്ല ഇച്ചമാരാണ്, എനിക്ക് എന്തെങ്കിലും തിന്നാൻ തരൂ, എന്നിട്ട് എന്നൊന്ന് ബാപ്പാന്റെ അടുത്ത് കൊണ്ടുവിട്ടോ എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, ഇല്ല യൂസുഫ് മിണ്ടാതിരിക്കടാ, നിനക്ക് തിന്നാനാ, നിന്റെ 11 നക്ഷത്രത്തിനോടും സൂര്യനോടും അതുപോലെ തന്നെ കമറിനോട് ചോദിച്ചപ്പോ തരൂല, മിണ്ടാതിരിക്കെ. യൂസുഫ് തങ്ങൾ നിലവിളിക്കുന്നു, ആ നീ വിളിച്ചോ നിരിക്കാടെ. ഇവർ തീരുമാനിച്ച് എന്താക്ക, അപ്പൊ ഒരു സഹോദരൻ വലിയൊരു കല്ലെടുത്തു ഒരേ തലക്കിട്ടിട്ട് അപ്പൊ യഹൂദ പറഞ്ഞു, അങ്ങനെ അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട, പിന്നെ നമ്മൾ മുമ്പ് തന്നെ തീരുമാനിച്ച തീരുമാനമാണ്, ഈ കാടിന്റെ മധ്യത്തിൽ ഒരു പൊട്ടിക്കിണറുണ്ട്,
അതിൽ ചിലപ്പോ മാത്രം ഇങ്ങനെ വെള്ളം ഉണ്ടാവും. ചിലപ്പോ ആരെങ്കിലും കച്ചവടത്തിന് വേണ്ടി പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ആ നാടറിഞ്ഞ ആളുണ്ടെങ്കിൽ, പണ്ട് മരുഭൂമിയിൽ കിണറില്ലല്ലോ, വെള്ളമുണ്ടോ എന്ന് അന്വേഷിക്കാൻ ചിലപ്പോ ആ കാട്ടിൽ കയറലുണ്ട്. അങ്ങനെയുള്ളൊരു കിണറുണ്ട്, ആ കിണറ്റിലേക്ക് തന്നെ കൊണ്ടുവരും ഞങ്ങൾ ഇടാം. ഇട്ടിട്ട് നമ്മൾ തിരിച്ചു പോയാൽ ചിലപ്പോ അങ്ങോട്ട് വീണമ്പോഴേ മരിച്ചു. തിരിച്ചു പോയാൽ ഇനി മരിച്ചില്ലെങ്കിൽ കുറച്ച് ദിവസം ആ പൊട്ട് കിണറിന്റെ ഉള്ളിൽ പേടിച്ചിട്ട് അവനാകെ മരിക്കും. അത് മതി എന്നുള്ള തീരുമാനമെടുത്ത് അവർ ആദ്യം കൊണ്ടുവന്നിരുന്ന വള്ളി, ആ കയറെടുത്തിട്ട് യൂസുഫ് തങ്ങൾക്കുള്ള കയ്യും കാലും വീണ്ടും കെട്ടിമുറുക്കുമ്പോ യൂസുഫ് തങ്ങൾ ചോദിച്ചു, എന്ത് ക്രൂര കൃത്യമാണ് എന്റെ മനവീതം, എന്ത് തെറ്റ് ചെയ്തതെന്ന് ചെയ്യും ഈ വീതം, എന്റെ ക്രൂര കൃത്യമാണ് എന്റെ മനവീതം, എന്ത് തെറ്റ് ചെയ്തതിന്ന് ചെയ്യും ഈ വീതം, എന്ത് ക്രൂര കൃത്യമാണ് എന്റെ മനവീതം, എന്ത് തെറ്റ് ചെയ്തതിന്ന് ചെയ്യും ഈ വീതം, രുചിനും കേതുകൾ ചേർത്തു കെട്ടി ബഹിറിൽ താഴ്ത്തിടുമോ, ഭീകരമാം കാര്യം ചെയ്ത് അകമിൽ മടങ്ങിടലായി, രുചിലും യതുകൾ ചേർത്തു കെട്ടി ബഹിറിൽ താഴ്ത്തിടോ, ഭീകരമാം കാര്യം ചെയ്ത് അകകൾ മറന്നിടോ, എന്ത് ക്രൂര കൃത്യമാണ് എന്റെ മനവീത, എന്ത് തെറ്റ് ചെയ്തതിന്ന് ചെയ്യും ഈ വീത, എന്ത് ക്രൂര കൃത്യമാണ് എന്റെ മനവീത, എന്ത് തെറ്റ് ചെയ്തതിന്ന് ചെയ്യുമീ വീത. അല്ല, യൂസുഫ് തങ്ങൾക്കുള്ള കയ്യും കാലും കെട്ടി അവർ നേരെ പൊറ്റു പൊട്ടു കിണറിനടുത്തേക്ക് കൊണ്ടുവന്നു. പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, നാല് ഭാഗം മരങ്ങള്, അതുപോലെ തന്നെ നമ്മൾ ഭാഷയിൽ പറയുന്നില്ലേ, കുറെ കാലമായി ക്ലിയർ ചെയ്യാത്ത ഒരു പൊട്ടു കിണർ, അത് മാത്രമല്ല വളരെ ആഴമുള്ള കിണറാണ്, കാടിന്റെ മധ്യമാണ്, അതിന്റെ അടിഭാഗത്തേക്ക് ഇതുവരെയും സൂര്യന്റെ വെളിച്ചം എത്തിട്ടില്ല. യൂസുഫിന്റെ നെഞ്ഞ് പടക്കാൻ തുടങ്ങി. എങ്ങനെയുള്ള പാമ്പുകൾ ഉണ്ടായിരിക്കുമോ, ഉള്ളിച്ചെടികൾ ഉണ്ടായിരിക്കുമോ, ചിലപ്പോ വെള്ളം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മൂർച്ചയേറിയ പാറ കല്ലുകളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കാം. എന്നെവർ ഇട്ടാൽ എന്റെ കഥ ഇവിടത്തേക്ക് തീർന്നു. എന്റെ പൊന്നു ബാപ്പ എന്നെ വേർത്തിട്ട് എന്നോട് എത്തി ഇഷ്ടമാണ് എന്റെ ബാപ്പാക്ക്. എന്റെ ബാപ്പ എങ്ങനെ വറങ്ങും, എന്റെ ബാപ്പാന്റെ അവസ്ഥ എങ്ങനെയാവും, യൂസുഫ് തങ്ങൾക്ക് എന്റെ അവസ്ഥ എങ്ങനെ ആവുന്നല്ല, അങ്ങനെയുള്ള ദുഃഖത്തോടുകൂടെ. പക്ഷേ ആരോടും പറഞ്ഞിട്ട് ഫലമില്ല, യൂസുഫ് തങ്ങൾക്കുള്ള കയ്യും കാലും കെട്ടി. എന്നിട്ട് ആ കയറവർ കയറോടുകൂടെ കിണറ്റിലേക്ക് അത് മെല്ലെ ഇങ്ങനെ താഴ്ത്താൻ തുടങ്ങി. ഇങ്ങനെ നേരെ ഇട്ടതല്ല, അങ്ങനെ താണു താണു താഴ്ത്തു പോകുമ്പോ യൂസുഫ് നില വിളിക്കുകയാണ്, ഇച്ചമാരെ, എന്നിട്ടും ഉറപ്പില്ല എന്നെ കിണറ്റിലേക്ക് ഇടുന്നു, ഇച്ചമാരല്ലേ, നിങ്ങൾ എന്നെ ഇവിടുന്ന് പരീക്ഷിച്ചത് മതി, ഞാൻ ഇത് ആരോടും പറയൂല, എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയുന്ന ശബ്ദം കിണറ്റിന്റെ ഉള്ളുഭാഗത്തിൽ നിന്ന് കേട്ട് ബാലരോഗത്തിന്റെ മനക്കു പോലും ഞെട്ടിട്ട് അള്ളാഹനോട് ചോദിച്ച റബ്ബേ ഇത് എന്താണ്. അള്ളാഹു തആല പറഞ്ഞു, മലക്കുകളെ നിങ്ങൾ നോക്കിയിരിക്കൂ, ഇതിന്റെ പിന്നിൽ നല്ല വരി. എന്റെ മുറുസനാകുന്ന പ്രവാചകനാണ്, എന്റെ നബിയാകുന്ന നബിയാണ് യൂസുഫ്, ആയതുകൊണ്ട് ഇതിന്റെ പിന്നില് നിങ്ങൾക്ക് കാണാൻ വല്ലാത്ത ഒരു സന്തോഷം. അതാ യൂസുഫ് തങ്ങളെ നിലവിളിക്കുന്നു. അപ്പോഴാണ് ഒരുത്തന പറഞ്ഞു, യൂസുഫ് നിലവിളിക്കണ്ടടാ, ഇതാർക്കും കേൾക്കാനില്ല, എന്റെ ഇച്ഛാ രക്ഷിക്കൂ. ഇത് കേട്ടപ്പോ ഒരുത്തൻ എന്താക്കി അറിയോ, പത്താളുണ്ട് പള്ളിന്ന് ഞാൻ ഇവിടുന്ന് കട്ടി പിടിച്ചു പോകുന്നില്ല, നേരെ പോയി യൂസുഫ് തങ്ങൾ നേരെ കിണറ്റിന്റെ മധ്യത്തിലുണ്ട്, ഒരു കത്തി കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ള ഇച്ചമാർ പിടിച്ചതായ പള്ളിയിലേക്ക് കയറിലേക്ക് ഒരു കൊത്ത് കൊടുത്തപ്പോ അല്ലോ എന്നുള്ളൊരു ശബ്ദം അതാ കിണറ്റിന്റെ ഉൾഭാഗത്തിൽ നിന്ന് കേൾക്കുന്നു. അവർ തീരുമാനിച്ചു, യൂസുഫ് തായ വീണ് തല പൊട്ടി, യൂസുഫിന്റെ കാര്യം കഴിഞ്ഞു. പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, അവരവിടുന്ന് തിരിച്ചു വരികയാണ് ഇൻഷാ അല്ലാഹ്. അവർ ഇപ്പൊ പുരക്ക് വരും. യാക്കൂബ് നബി പുരന്റെ ഉള്ളിലെ പുറത്താ കാത്തിരിക്കരിച്ച,
മക്കള് വന്നില്ലല്ലോ, രാത്രിയായല്ലോ. യൂസുഫ് എന്തായി? യൂസുഫിനെ കാണാതെ വെയിച്ചിട്ടില്ല, ഒന്നുമില്ല. യൂസുഫ് ബഹുമാനപ്പെട്ട യാഖൂബ് നബി ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുമ്പോൾ അതാ ദൂരത്തിൽ നിന്ന് മക്കളെ കാണുന്നു. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് എന്നവർ ബാപ്പാന്റെ അടുത്ത് വരും, എന്ത് പറയും? യൂസുഫ് തങ്ങൾ കിണറ്റിൽ വീണ് അല്ലാഹ് എന്നുള്ള ഒരു ശബ്ദമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം മരിച്ചുപോയോ? ഇല്ലേ. കഥയുടെ നല്ല മർമ്മ പ്രധാനമാകപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ പറയുവാൻ കേൾക്കുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ഈ പരിപാടി കണ്ടിട്ട് തങ്ങളോട് പ്രത്യേകമായി ദുആരക്കാൻ വേണ്ടി ആളിപ്പിച്ച ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ ഉസ്താദന്മാരെല്ലാം വിളിച്ചിട്ട് തങ്ങളോട് ദുആരക്കാൻ വേണ്ടി പറയണം, ഒരു പണി കിട്ടാൻ വേണ്ടി എന്ന് പറഞ്ഞവരുണ്ട്. ഇന്ന് ഈ ലോക്ക്ഡൌണിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും തോറ്റിട്ട് ബേജാറിൽ ഉൾപ്പെട്ട എത്രയോ ഉസ്താദന്മാർ വീട്ടിലുണ്ട്. വാടക വീട്ടിലുള്ളവർ, രണ്ട് മൂന്നാലഞ്ച് മക്കളുള്ളവർ, ഭക്ഷണമില്ല, ആര് എന്ത് ചെയ്യും? ഇന്നെല്ലാവരും തിന്നാൻ ചിലപ്പോ കിട്ടോ സാധനം, എല്ലാരും കൊടുക്കും. പക്ഷേ പൈസക്ക് പൈസ ആവണ്ടേ? ഒരു മനുഷ്യന് കേവലം കൊടുത്ത അരി തിന്നിട്ട്, കൊടുത്ത വേള തിന്നിട്ട് എത്ര കാലം ജീവിക്കാൻ പറ്റും? ഇതുവരെയും പരിശുദ്ധ പള്ളികളിൽ ഖിദ്മത്ത് ചെയ്ത് ഇന്ന് പട്ടിണിയായി, മാനസികമായി, വെപ്രാളമായി, ഈ കഴിഞ്ഞ നോമ്പില് പോലും ഒരു നോമ്പ് തുറക്ക് പോലും ഇല്ലാതെ അത്താഴം കഴിക്കാൻ കേവലം മാങ്ങ ഇട്ടിട്ട് കഞ്ഞു കുടിച്ച് എത്രയോ ഉസ്താദന്മാർ. എല്ലാവരും പ്രത്യേകമായി തങ്ങളോട് ദുആരക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് ദുആരക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. നമ്മുടെ യൂസുഫ് ബാമ്പ് എന്ന് പറയുന്ന കൊടക് ബി ജെ പിന്റെ മൈനോറിറ്റിന്റെ മൈൻ സെക്രട്ടറി ഒരാളുണ്ട്, അയാൾ പ്രത്യേക തങ്ങളോട് ദുആരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഉരുള പരിപാടി വീക്ഷിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ സാഫി കേക്കണാജ് തങ്ങളോട് ദുആരക്കം പറഞ്ഞിട്ട്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ, നമ്മൾക്കുള്ള പരിപാടിക്ക് ഒരു സമയമുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ആദ്യം എല്ലാവരും ഉൾപ്പെടുത്തിട്ട് നമ്മുടെ യൂസുഫ് ഒരു കൂട്ടു പ്രാർത്ഥന നടത്തും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾക്ക് എല്ലാവർക്കും ദീർഘ ആയുസ്സും ആഫിയത്തും ഇസ്സത്തും അള്ളാഹു തആല നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും നാളെ കാണാം എന്നുള്ള വസിയത്തോടു കൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.